അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് ഷോൻസ് വിസ്കി. വളരെ പഴയ ഇതായതുകൊണ്ട് ചിലപ്പം പഴയ അത്രയും ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഒരു കൂട്ട് തന്നെ ആയിരിക്കും ഇതിന്റെ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇവിടെ നമ്മൾ ചോദിച്ചപ്പോൾ മനസ്സിലായെന്ന് വെച്ചാൽ ഇതെങ്ങനെ കഴിക്കേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഇതൊന്ന് സ്മെല് ചെയ്യണം. സ്മെല് ചെയ്തിട്ട് വേണം നമ്മൾ കഴിക്കാൻ. അപ്പം ഇങ്ങനെ ഒന്ന് സ്മെല് ചെയ്യുക. സ്മെല് ചെയ്തിട്ട് ശരിക്കും ഈ വീഡിയോ കാണുന്ന പലരും വിചാരിക്കും അവൻ ഇവിടെ അയർലൻഡിൽ വന്നിട്ട് അടിച്ച് സെറ്റായിട്ട് നടക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ സ്പൈസ് ഇന്ത്യയിലെ സ്നാക്സ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അപ്പം ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഒരു അയർലൻഡിലെ യൂറോപ്പിലെ. അപ്പം ഇനി നമ്മൾ പോകുന്നത് യൂറോപ്പിലെ തന്നെ ഏറ്റവും പഴയ പബ്ബിലേക്കാണ്. ഏകദേശം ഇത് ഉണ്ടാക്കിയത് AD 900 ലാണ്. എന്നുവെച്ചാൽ AD 900 ഈ പബ്ബ് ഉണ്ടാക്കിയത്. അപ്പം ഈ പബ്ബിന്റെ 150 മീറ്റർ നടക്കാനുള്ള ദൂരേ ഉള്ളൂ നമ്മുടെ സ്പൈസ് ഇന്ത്യയിലോട്ട്. ഷോൻസ് ബാർ എന്നാണ് ഈ പബ്ബിന്റെ പേര്. അപ്പം ഇത് നമ്മുടെ സ്പൈസിന്റെ 150 മീറ്ററേ ഉള്ളൂ അല്ലേ. അപ്പം ഇവിടെ വരുന്നവര്, ഈ യൂറോപ്പിലെ ഓൾഡസ്റ്റ് പബ്ബിൽ വരുന്നവര് ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ സ്പൈസിന്റെയും. അപ്പൊ അവിടെ കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യുക. അതുപോലെ സ്പൈസ് ഇന്ത്യയിൽ കഴിക്കാൻ വരുന്നവർക്ക് ആണെങ്കിൽ ഷോൻസ് ബാറിലും കയറി ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇതായിട്ടുള്ള പബ്ബും നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റും. 2004 ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ചൊരു പബ്ബാണ് ഷോൻസ് ബാർ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും നടന്നു ഇപ്പൊ അതിന്റെ ഫ്രണ്ടിലോട്ട് എത്തി. അപ്പൊ നമുക്ക് എന്തായാലും അതിന്റെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കാം. ഫ്രണ്ട്സ്, ഇതാണ് ഷോൻസ് ബാർ. ഇതിൽ കണ്ടോ, ലിസ്റ്റഡ് ഇൻ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ് എന്നും പറഞ്ഞ് അവർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യൂറോപ്പിലെ ഏറ്റവും പഴയ ബാറിലോട്ട് കയറും. അപ്പൊ ഫ്രണ്ട്സ്, ആദ്യമായിട്ടാണ് ഒരു പബ്ബിന്റെ അകത്ത് നിന്ന് ഒരു വീഡിയോ എടുക്കുന്നത്. അതും യൂറോപ്പിലെ ഏറ്റവും പഴയ പബ്ബ്. ഇത് ഈ പഴക്കമുള്ള പബ്ബ് യൂറോപ്പിലില്ല. AD 900 ഉണ്ടാക്കിയ പബ്ബാണ് ഇത്. ഞങ്ങളുടെ ഒരു പ്രൗഡ് മൊമെന്റ് ആണ് കേട്ടോ. പഴയ ആ ഒരു സംഭവം അവര് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് 2004 ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കുക എന്നൊക്കെ ഉള്ളത് എന്ന് വെച്ചാൽ അതാണ് ഈ അയർലൻഡിന്റെ ഒരു പ്രത്യേകത. എത്ര പഴക്കം ചെന്ന കാര്യമായിരുന്നെങ്കിലും അവരത് കീപ്പ് ചെയ്യും, അതവർ റിസർവ് ചെയ്യും. അപ്പം നമുക്ക് ഇപ്പം നമ്മൾ സ്പൈസ് ഇന്ത്യയിൽ വന്നതുകൊണ്ടാണ് ശരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ചേട്ടൻ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഞങ്ങൾ അറിയാൻ പറ്റിയത്, ഈ അത്ലോണിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റിയത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പം നമ്മളെ വളരെ റയറായിട്ടുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതിൽ ഇത് ഞങ്ങളുടെ ഒരു ഫേവററ്റ് കാര്യം തന്നെ ആയിരിക്കും ശരിക്കും. അപ്പം ഞാനിവിടുന്ന് എന്തായാലും ഒരു ഗിന്നസ് ഓർഡർ ചെയ്ത് കഴിക്കാൻ പോവാം. അപ്പം യൂറോപ്പിലെ ഏറ്റവും പഴയ പബ്ബിൽ നിന്ന് നമ്മളൊരു ഗിന്നസ് കഴിക്കാൻ പോവാം. അപ്പം ചേട്ടാ, ഈ ഒരു പബ്ബിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഈ പബ്ബ് എന്ന് വെച്ചാൽ ഒത്തിരി പഴക്കമുള്ള പബ്ബാണ്. പിന്നെ ഇവിടെ ഫേമസ് എന്ന് വെച്ചാൽ ഇവിടെ ഷോൺസ് വിസ്കി എന്ന് പറഞ്ഞ സാധനം കിട്ടും. ഏതാ? ഷോൺസ് വിസ്കി. ഓ അത് ശരി, ഫേമസ് ആണ്. ഇവര് തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വിസ്കിയാണ്. അയർലൻഡിൽ തന്നെ? ആ, അതിവിടെ മാത്രമേ കിട്ടുള്ളൂ. നമുക്ക് അവിടെ ഒന്നും വാങ്ങിക്കാൻ കിട്ടത്തില്ല. അപ്പൊ അത്ലോണിൽ സ്പൈസ് ഇന്ത്യയുടെ തൊട്ടടുത്ത് തന്നെയുള്ള ഇതാണല്ലേ ഷോൺസ് ബാർ എന്ന് പറയുന്നത്. വെറും 150 മീറ്ററേ ഉള്ളൂ നടന്നു വരാൻ. അപ്പം നമ്മുടെ സ്പൈസിന്റെ വരുവാണെങ്കിൽ ഇതും കാണാം. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞേ, രണ്ട് ഗിന്നസ് പറഞ്ഞല്ലേ. ഗിന്നസ് വൈൻ. ഓക്കെ, ഗിന്നസ് റെഡി, വൈൻ റെഡി. ഫ്രണ്ട്സ്, നമ്മൾ അയർലൻഡിന് തന്നെ സ്വന്തം ബിയറായ ഗിന്നസ് കഴിക്കാൻ പോവാണ്. അതും യൂറോപ്പിലെ ഏറ്റവും ഓൾഡസ്റ്റ് ബാറിലിരുന്ന്. Let's go black now. Oh, we want to wait and have to wait for that now. Yeah. Okay. It goes dark color. That's the perfect time to drink. Fine, yeah. Okay. ഇവര് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഗിന്നസ് ഒഴിച്ചു കഴിഞ്ഞ ഉടനെ കഴിക്കരുത്, കുറച്ച് കഴിഞ്ഞ് ഇത് ബ്ലാക്ക് കളർ ആവും എന്ന് വെച്ചാൽ ഏകദേശം ഈ ഒരു കളർ, ഈ ഒരു കളർ ആയിട്ട് വേണം ഇത് ടേസ്റ്റ് ചെയ്യാൻ എന്നാണ് ഇവര് പറയുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, യൂറോപ്പിലെ ഏറ്റവും പഴയ പബ്ബിൽ നിന്ന് ചിയേഴ്സ്. ഓക്കെ, I'm 34.
ഫ്രണ്ട്സ് ഇവിടെ ലെച്ച് ഓരോന്ന് വായിച്ച് പഠിക്കുക. അങ്ങനെയല്ല, ലെച്ച് ഇവിടെ വായിച്ച് പഠിക്കുകയല്ല ശരിക്കും, കാരണം ഇവിടുത്തെ കുറേ സർട്ടിഫിക്കറ്റ് ഇൻഫർമേഷൻസ് വെക്കുമ്പോൾ നമുക്ക് പുതിയ കാര്യങ്ങൾ എന്താണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹമുണ്ടല്ലോ. അപ്പം അത് ജസ്റ്റ് വായിച്ച് നോക്കുകയാണ്, എന്താണ് അവർ എഴുതിയേക്കുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും. അതായത് ഇവർ പറയുന്നത് ഈ അത്ലോൺ എന്ന് പറയുന്ന ആ ഒരു ഫണ്ട് നേരത്തെ ട്രാൻസ്ലേറ്റഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ അത്ലുവാൻ എന്നാണ് പറയുന്നത്. ഈ ഷോൻസ് ബാർ എന്ന് പറയുന്ന സംഭവം പണ്ട് ലുവാൻസ് ഇൻ അങ്ങനെ എന്തോ ആണ്, അക്ലുവൈൻ ലുവാസ് ഇൻ അങ്ങനെയൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നെ ഇവര് കൊളോക്കലി സംസാരിച്ച് സംസാരിച്ചാണ് ഷോൻസ് ബാർ എന്നായെന്നാണ് നമ്മൾ വിക്കിപീഡിയയിലൊക്കെ നോക്കി പറഞ്ഞത്. ഇതിനോട് ചേർന്ന് ഒരു കാസിൽ ഉണ്ട്, പിന്നെ അതേപോലെ ഷാനോൺ റിവറും അതിനോട് ചേർന്ന് നമുക്ക് അവിടെ വോക്ക് വേയും കാര്യങ്ങളും എല്ലാം ഈ പബിനോട് ചേർന്ന് നിങ്ങൾക്ക് വരുന്നവർക്ക് അതും കൂടെ എൻജോയ് ചെയ്യാം ഒരുമിച്ച് തന്നെ. എന്തായാലും അടിപൊളി അടിപൊളി, എന്തായാലും എൻജോയ് ചെയ്യട്ടെ. ഹൗ യാ വെൽ യാ. ഫ്രണ്ട്സ്, ഈ തറയിലൊരു ഇതിട്ടിട്ടുണ്ടല്ലോ, ഈ ഒരു തടി പോലൊരു സംഭവം, ഇതൊക്കെ ഇവിടുത്തെ ഒരു ഓൾഡ് ഫീല് കിട്ടാൻ വേണ്ടി അവർ ഇട്ടതാണ്. റസ്റ്റിക് ഫീൽ എന്താണ് പറയുന്നത്? ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇവിടെ വോളിൽ കാണാം ഇവിടുത്തെ. അതിപ്പോൾ നമ്മൾ പണ്ട് ഇവിടുത്തെ ഓരോ ആർട്ട് ഗ്യാലറിയിലൊക്കെ ചെല്ലുമ്പം അവിടുത്തെ പഴയ കുറേ സാധനങ്ങളൊക്കെ അത് ശരിക്കും ഫ്രെയിം ചെയ്തിട്ട് അവരത് കീപ്പ് ചെയ്തേക്കുന്നുണ്ടോ? ഫ്രണ്ട്സ്, ഇത് ഇങ്ങോട്ട് ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചാൽ ചെറിയൊരു പബ്ബല്ല, ഇതാ ലക്ഷ്യം അങ്ങോട്ട് പോയാ. ഓ, ഇവിടുന്ന് മുകളിലോട്ടും കയറി പോകാം കേട്ടോ, ഇങ്ങോട്ടൊക്കെ കയറി പോകാം. ഇത് നമുക്ക് ഹീറ്റ് തരുന്ന സംഭവം കേട്ടോ, ഈ കോയിൽ മുകളിൽ വെച്ചേക്കുന്ന ട്യൂബ് അല്ല ശരിക്കും, ഹീറ്റർ അല്ലേ? ഫ്രണ്ട്സ്, ഇവിടുന്ന് വീണ്ടും ഉണ്ട് കേട്ടോ, ഇങ്ങോട്ട് സ്മോക്കിംഗ് ഏരിയ ആണ്. ഇത് ഓപ്പൺ പ്ലേസ് ആ, ഇവിടുന്ന് സ്മോക്ക് ഒക്കെ ചെയ്യാൻ പറ്റും അല്ലേ. ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ, ഇത് ഓപ്പൺ പ്ലേസ് ആ. ഇത് ലുവൈൻസ് ഇൻ എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം എസ്റ്റാബ്ലിഷ് ചെയ്തത്, പിന്നെ അത് ഷോൺസ് ബാർ എന്ന് പറഞ്ഞ് പേര് മാറ്റി. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ചു, 900 AD അയ്യോ, അപ്പൊ ലെച്ചു ഇവിടെ ഇപ്പൊ എന്തുമാത്രം ആൾക്കാർ വന്നിട്ട് ഡ്രിങ്ക് ചെയ്തിട്ടുണ്ടാവും അല്ലേ. ഈ ഇതൊക്കെ ഓക്കെ, മരങ്ങൾ കൊണ്ടുള്ള വീപ്പയാണ് കേട്ടോ. ഇത് നമ്മുടെ റമ്മൊക്കെ ഒഴിച്ചു വെക്കുന്ന മറ്റേ കാസ്കാന്ന് തോന്നല്ലേ, ഓൾഡ് കാസ്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. ഫ്രണ്ട്സ്, ഇവിടെ പിന്നെ ഇവരുടെ തന്നെ ഒരു ഷോൺസ് വിസ്കി എന്നും പറഞ്ഞൊരു വിസ്കി ഉണ്ട്. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന പ്ലേസ് എന്ന് വെച്ചാൽ മുകളിൽ നിന്ന് മഴയൊക്കെ ചെറുതായിട്ട് വീഴുന്നുണ്ട്. ഇതൊരു ഓപ്പൺ പ്ലേസ് ആണ്, ഇത് സ്മോക്കിംഗ് ഏരിയ ആണ്. അപ്പം ഹീറ്റർ വെച്ചിട്ടുണ്ട്, പക്ഷെ ഇവിടെ ഉള്ളവർക്ക് ആരെയും ചലഞ്ച് ചെയ്യാതെ വന്ന് സ്മോക്കൊക്കെ ചെയ്യാൻ വേണ്ടി ഉള്ളതാണ് ഈ ഔട്ട്സൈഡ് ഏരിയ. പക്ഷെ ഇതൊരു വലിയ ബാർ ആട്ടോ, ഞാൻ വിചാരിച്ച് വലിയൊരു പബ്ബ, ഞാൻ വിചാരിച്ച ഒരു ചെറിയ പ്ലേസ് ആയിരിക്കുന്നു. പക്ഷെ അകത്തോട്ട് അകത്തോട്ട് കയറിയപ്പം വലിയൊരു പാർട്ടിയും കാര്യങ്ങളും എല്ലാം നടത്താൻ പറ്റുന്ന ഭയങ്കര ഒരു ഏരിയ തന്നെ അതിന്റെ അകത്തുണ്ട്. 900 AD ഈ ഒരു ബാർ ഇപ്പോഴും അതിന്റെ ആ ഒരു പഴമയോടെ അവര് റിസർവ് ചെയ്തു എന്നുള്ളത് ശരിക്കും നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഇനി ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങുവാണേ. ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പം ഇതാ ഇവിടെ നമ്മളുടെ ആ ഷാനോൺ റിവർ ആണ്. ഇവിടെ ബോട്ടുകളുണ്ട് അല്ലേ ഏട്ടാ, ഇവിടെ ക്രൂയിസുകളും ബോട്ടുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ സമ്മറിൽ ഇതൊക്കെ നല്ല ആക്റ്റീവ് ആവുമായിരിക്കും. പിന്നെ റാഡിസൺ ഹോട്ടൽ ഉണ്ട് ഇവിടെ, അതുകൊണ്ട് പിന്നെ അതിനോട് ചേർന്ന് അതിന്റെ ബ്രിഡ്ജ്. ഇത് ശരിക്കും ഷാനോൺ റിവർ. Favorite song, I'll put it on repeat.
അപ്പോൾ ചേട്ടാ ഇനിയിപ്പോൾ എന്താ നമ്മുടെ പരിപാടി? നമുക്ക് ഇവിടുത്തെ ഒരു ഷോൺസ് വിസ്കി ടേസ്റ്റ് നോക്കിയാലോ. ഓക്കെ ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ ഷോൺസ് വിസ്കി വന്നിട്ടുണ്ട്. ശരിക്കും ഞാൻ ആക്ച്വലി വിസ്കിയുടെ ഫാൻ അല്ല, എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് ഷോൻസ് വിസ്കി. ഇവിടെ നമ്മൾ ചോദിച്ചപ്പോൾ മനസ്സിലായെന്ന് വെച്ചാൽ ഇതെങ്ങനെ കഴിക്കണ്ടെന്ന് വെച്ചാൽ ആദ്യം ഇതൊന്ന് സ്മെല് ചെയ്യണം. സ്മെല് ചെയ്തിട്ട് വേണം നമ്മൾ കഴിക്കാൻ. അപ്പം നമ്മൾ നോക്കട്ടെ. വിസ്കി ആദ്യമായിട്ട് കുടിക്കുന്നത് ഫീൽ നമുക്ക് ആ ഫേസ് ചെയ്ത് തന്നെ കണ്ടാൽ മനസ്സിലാവും. ഫ്രണ്ട്സ്, ആക്ച്വലി ഞാൻ പറഞ്ഞല്ലോ ഞാൻ വിസ്കിയുടെ ഒരു ഫാനല്ല, പക്ഷെ ഗിന്നസ് എനിക്ക് ഇഷ്ടമാണ്. കാരണം ഗിന്നസ് ഒരു കോഫിയുടെ ഒരു ടേസ്റ്റും എന്തൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാ. എന്നാലും ഇത് കൊള്ളാം, എന്നാലും നമ്മൾ ടേസ്റ്റ് ചെയ്തല്ലേ. പ്രൗഡ് പ്രൗഡ്. അതും ഓൾഡസ്റ്റ് അതന്നെ 900 AD പഴയ ബാറിലിരുന്ന് ഷോൺ വിസ്കി. ശരിക്കും ഈ വീഡിയോ കാണുന്ന പലരും വിചാരിക്കും അവൻ ഇവിടെ അയർലൻഡിൽ വന്നിട്ട് അടിച്ച് സെറ്റായിട്ട് നടക്കുക എന്നുള്ളത്. പക്ഷെ അങ്ങനൊരു കൺസെപ്റ്റ് അല്ല ശരിക്കും ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് ഒരു ഇവന്റ്സ് കിട്ടുമ്പോൾ നമ്മളത് ശരിക്കും എൻജോയ് ചെയ്യാന്നുള്ളതാണ്. ഇപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ വിസ്കിയാണ്. അപ്പം അത് ടേസ്റ്റ് ചെയ്യാന്നുള്ള ഒറ്റ ഒരു മെന്റാലിറ്റിയാണ് ഞങ്ങൾക്കുള്ളത്. അല്ലാതെ ഞങ്ങൾക്ക് ഇത് അടിച്ച് സെറ്റായിട്ട് കിടക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റേ അല്ല ശരിക്കും. നമ്മുടെ റെയർ മൊമെന്റ്സ് നമ്മൾ എൻജോയ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഫ്രണ്ട്സ്, ലച്ചു അങ്ങനെ പറഞ്ഞത് നമുക്ക് വരുന്ന നെഗറ്റീവ് കമന്റ്സ് കൊണ്ടാണ്. പക്ഷേ വിവരമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും, നമ്മളിതൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്ന നമ്മുടെ വീഡിയോ വ്ളോഗൊക്കെ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും നമ്മളിത് ഇത്ര ഒരു റയർ സാധനം വേണ്ടാണ് നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നതെന്ന്. പിന്നെ നമ്മളുടെ ആ ഒരു കൺസെപ്റ്റ് എന്ന് വെച്ചാൽ നമ്മളെല്ലാം റെസ്പോൺസിബിൾ ആയിട്ട് നമ്മൾ എൻ്റർടൈൻ ചെയ്യുക, അല്ലാതെ ഒരിക്കലും ഇത് പ്രൊമോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ എന്താ പറയുന്നത് ഇത് നല്ലതാണെന്ന് പറയുകയോ അങ്ങനെയൊന്നുമല്ല. നമ്മൾ റെസ്പോൺസിബിൾ ആയിട്ട് എന്ത് കാര്യം നിങ്ങൾ ചെയ്താലും നിങ്ങളുടെ കയ്യിലൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാവണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അതെല്ലാം കൺട്രോളിൽ നിർത്താനും എല്ലാം പറ്റും. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ മലയാളിയെ സംബന്ധിച്ച് ഇപ്പം ലേഡീസ് ഇപ്പം പബ്ബിൽ പോവാ അല്ലെങ്കിൽ ബാറിൽ പോവാ എന്നുള്ള ഒരു കൺസെപ്റ്റ് അവരെ വിചാരിച്ച് അവർ പറയുന്നത് അത് ശരിക്കും നമ്മുടെ കൾച്ചറിന് പറ്റിയ കാര്യമല്ല എന്നുള്ളത്. പക്ഷേ ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പബ്ബിൽ പോകുന്നതുകൊണ്ട് അടിച്ച് സെറ്റാവെന്നുള്ള ഒരു മെന്റാലിറ്റി അല്ല ഉദ്ദേശിക്കുന്നത്. ഭാഗമാണ് നമ്മുടെ നാട്ടിലെ ഒരു കവലയിൽ ഇരുന്ന് സംസാരിക്കുന്ന പോലെ ഇവിടെ എല്ലാവരും ഒരു പബ്ബിൽ ഇരുന്ന് അവരുടെ ഫ്രീ ടൈം എന്റർടൈൻ ചെയ്യുന്നു. വെള്ളം കുടിക്കുന്ന പോലെ അല്ല ഇവർ മദ്യം കുടിക്കുന്നത്, അതൊരു എൻജോയ് ചെയ്ത് വളരെ ടൈം എടുത്ത് അതുപോലെ വളരെ ലിമിറ്റഡ് ആയിട്ടേ പല ആൾക്കാരും കഴിക്കാറുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിലെ എല്ലാം ഇത് ഓപ്പൺ ആയിട്ട് അപ്പം എല്ലാത്തിനും ഒരു പോസിറ്റീവ് സൈഡ് ഉണ്ട്. എല്ലാ മനുഷ്യൻ കണ്ടുപിടിച്ചേക്കുന്നത് അത് നിങ്ങൾ പോസിറ്റീവ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആയിട്ട് എൻജോയ് ചെയ്യാം. നിങ്ങൾ നെഗറ്റീവ് ആയിട്ടാണ് നിങ്ങൾ എടുക്കുന്നത്, നിങ്ങൾ അതിനകത്ത് പെട്ടു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നശിക്കാനും അത് തന്നെ മതി. അപ്പൊ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പോസിറ്റീവ് ആയിട്ട് എടുക്കുക. പിന്നെ ഈ വീഡിയോയും ഈ വീഡിയോയിലെ വിഷ്വൽസ് നിങ്ങൾ പോസിറ്റീവ് ആയിട്ട് എടുത്തതെന്ന് തന്നെ ഞങ്ങൾ വിചാരിക്കുന്നു. Song, I'll put it on repeat. I could wait for you forever. Through the storms or any weather. Yeah, you're like New York in the sunshine. I'm a fool, yeah, I gone love blind. ഫ്രണ്ട്സ്, ഇവിടെ ഉണ്ടോ പുറത്തൊരു ഫയർ വെച്ചേക്കുന്നത്? വെള്ളമൊന്നും വീഴാതെ എന്നാൽ ഫയർ ഫുൾ ടൈം ഉണ്ടെന്ന് തന്നെ അല്ലേ?